ഈ മറ്റുള്ളവരോടൊക്കെ നിങ്ങൾ എന്നെപ്പോലെ ആകുവിൻ, എന്നെപ്പോലെ ചിന്തിക്കുവിൻ എന്നൊക്കെ പറയാൻ നമുക്ക് എളുപ്പമുള്ള കേസാണ്. പക്ഷേ അവരെ പോലെ ആയിത്തീരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ വചനത്തിൽ പറയുന്നത് ഇത് രണ്ടുമല്ല. ഇന്നത്തെ വചനത്തിൽ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? സഹോദരരെ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾ എന്നെപ്പോലെ ആകുവിൻ, എന്നെപ്പോലെ ആകുവിൻ. അവിടെ കൊണ്ട് നിർത്തുന്നില്ല. ഞാൻ തന്നെയും നിങ്ങളെപ്പോലെയാണല്ലോ. നിങ്ങൾ എന്നോട് യാതൊരു തിന്മയും പ്രവർത്തിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെപ്പോലെ ആകുവിൻ എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെപ്പോലെ ചിന്തിക്കുവിൻ എന്ന് ഒക്കെ നമ്മൾ പറയുമ്പം, നിങ്ങൾ എന്നെ മനസ്സിലാക്കുവിൻ എന്നൊക്കെ പറയുമ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയേണ്ട കാര്യമാണ്, ഞാനും നിങ്ങളെ മനസ്സിലാക്കുന്നു, ഞാനും നിങ്ങളെ പോലെ ഒരാളാവാൻ നോക്കുന്നു. അവരെ നമ്മളെപ്പോലെ അല്ല ആക്കാൻ നോക്കണ്ടേ, നമ്മളും അവരെ പോലെ ആകാൻ നോക്കിയാൽ അവരും നമ്മളെപ്പോലെ ആവും. എല്ലാം ഒരുമിച്ച് പോകും. കുടുംബ ജീവിതത്തിൽ, നമ്മളുടെ ഓഫീസിലൊക്കെ ഇതൊന്ന് ഓർത്ത് വെക്കണം. നല്ല കാര്യമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.